വെൽക്കം മൾട്ടിടെക് ചാനലിലേക്ക്. ഫ്യൂസായ LED ബൾബുകൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഉപകാരപ്പെടുത്താം, ഇത് ശരിയാക്കിയെടുക്കാം എന്നാണ് കാണാൻ പോകുന്നത്. വളരെ കുറഞ്ഞ ചിലവിൽ മാത്രമേ മാക്സിമം ഒരു 25 രൂപ മുതൽ മുടക്കിയാൽ നമുക്കിത് ശരിയാക്കിയെടുക്കാം. മാർക്കറ്റിൽ ഇതിൻ്റെ ബോർഡുകളും മറ്റ് സാധനങ്ങളും വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ അവൈലബിളാണ്. ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അത് പൊക്കിയെടുക്കാവുന്നതാണ്. LED വെച്ചിരിക്കുന്ന ഒരു പ്ലേറ്റ്, ഇത് ഇളക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ബോർഡുണ്ട്, ഒരു DC ബോർഡ്. ഇത് മാർക്കറ്റിൽ ഇലക്ട്രോണിക്സ് കടകളിലും മറ്റും അവൈലബിളാണ്. ചിലതിന് ആ കപ്പാസിറ്ററാണ് ഏറ്റവും കൂടുതൽ പോകാറുള്ളത്. കപ്പാസിറ്റർ മാത്രം മാറ്റുകയാണെങ്കിൽ വെറും 5 രൂപ മുതൽ തുടങ്ങുന്നതേ ഉള്ളൂ. പ്ലസും മൈനസും മാത്രം നോക്കി ആ കപ്പാസിറ്റർ റീകണക്ട് ചെയ്യാവുന്നതാണ്. ബോർഡ് മൊത്തത്തിൽ മാറ്റുകയാണെങ്കിൽ 25 രൂപ വരെ മാക്സിമം വരാറുള്ളൂ. സർവീസ് കടകളിലും അവൈലബിൾ ആയിരിക്കും. വളരെ സിമ്പിളായിട്ട് റീസെറ്റ് ചെയ്യുന്ന വിധം, പ്ലസും മൈനസും വ്യക്തമായി നോക്കണം. എന്നിട്ട് അതിലേക്ക് പ്രസ് ചെയ്യുക. ഇതുപോലെ അത് പ്രസ് ചെയ്ത് അടയ്ക്കുകയാണെങ്കിൽ ആ ഭാഗം ഫിനിഷായിരിക്കും. ഓക്കെ, ഫിനിഷ്. വർക്കിംഗ് ആണിക്കും ടെസ്റ്റ് ചെയ്യാം. ഇതാ ഓക്കെ.